Hi friends, ellavarkkum snehithansinte pudiyoru video like swagatham. Innu nammal padikkunnathu nadigalum nadigalumayi bandhappettulla korchu adisthana vivarangalumaanu. Appo namukku class like kadakkam. Sindhu nadi. Sindhu nadiyude ulbhavam Tibetile Manasa Sarovar tadagathil ninnaanu. Sindhuvinte ekadesha neelam ennu parayunnathu 2880 km aanu. Sindhuvinte poshaka nadi jalam Ravi Bias Chenab ennivayaanu. Sindhu in the Padana Salam in the Parinada, Arabica delana. Onoda Vaikam, Sindhu Nadi. Sindhu Nadida Ulbavam, Tibetile Manasa Sarovar Tadagatil Ninana, Adu Padikinada, Arabica delana. Sindhu Nadida Egadesh Nilam, Tendarti Enuti Emba the Kilometrana. Sindhu in the Porsha Nadigalana, Jelam, Revi, Bias, Chenab, Eniva. Adda the Ganga Nadi. Ganga Nadida Ulbavam, Gangotri, Himanile, Gaimu. Guhail Ninana Gangotri Himani Ile Gaimu Guhail Ninana Ganga Nadide Ulbo Ganga Nadiki Agadesham Dandarthi Anur Kilometra no Lather Yamuna Nadi Son Damodar Kosi Inivayana Ganga Nadide Poshaka Nadiglanavarinada Ganga Nadi Padikinada Bengal Ulkadilana Onoda Vaikam Ganga Nadi Ganga Nadi Gangotri Himani Ile Gaimuk എന്ന ഗുഹയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് പതിക്കുന്നത് ബംഗാൾ ഉൾക്കടലിലും ഇതിന് ഏകദേശം 2500 കിലോമീറ്റർ ആണുള്ളത് യമുന സോൺ ദാമോദർ കോസി എന്നിവയാണ് ഗംഗാ നദിയുടെ പോഷക നദികൾ അടുത്തത് ബ്രഹ്മപുത്ര ടിബറ്റിലെ ചെമയുങ് തുങ് ഹിമാനിയിലാണ് ബ്രഹ്മപുത്ര നദി ഉത്ഭവിക്കുന്നത് ടിബറ്റിലെ ചെമയുങ് തുങ് ഹിമാനിയിൽ ഏകദേശം 2900 കിലോമീറ്റർ ആണ് ബ്രഹ്മപുത്ര നദിക്കുള്ളത് തിസ്ത ലോഹിത് മാനസ് സുബാൻസിരി എന്നിവയാണ് ബ്രഹ്മപുത്രയുടെ പോഷക നദികൾ ബംഗാൾ ഉൾക്കടലിലാണ് ബ്രഹ്മപുത്ര നദിയും പതിക്കുന്നത് ഒന്നുകൂടെ വായിക്കാം ബ്രഹ്മപുത്ര നദി ടിബറ്റിലെ ചെമയുങ് തുങ് ഹിമാനിയിലാണ് ഉത്ഭവം ഏകദേശം 2900 കിലോമീറ്റർ ആണ് ഇതിന്റെ നീളം തിസ്ത ലോഹിത് മാനസ് സുബാൻസിരി എന്നിവയാണ് ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദികൾ ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു അടുത്ത നദിയാണ് മഹാനദി മൈക്കല നിരകളിൽ നിന്നാണ് മഹാനദിയുടെ ഉത്ഭവം മധ്യപ്രദേശിലെ മൈക്കല നിരകളിൽ നിന്നാണ് മഹാനദിയുടെ ഉത്ഭവം ഏകദേശം 857 കിലോമീറ്റർ മാത്രമാണ് ഇതിൻ്റെ നീളം ഇബ് ടെൽ എന്നിവയാണ് മഹാനദിയുടെ പോഷക നദികൾ ഏതൊക്കെയാണ് ഇബ് ടെൽ എന്നിവയാണ് മഹാനദിയുടെ പോഷക നദികൾ ബംഗാൾ ഉൾക്കടലിലാണ് മഹാനദിയും പതിക്കുന്നത് ഒന്നുകൂടെ വായിക്കാം മഹാനദി മൈക്കല നിരകളിൽ അതായത് മധ്യപ്രദേശിലെ മൈക്കല നിരകളിൽ നിന്നാണ് മഹാനദിയുടെ ഉത്ഭവം പതനം ബംഗാൾ ഉൾക്കടലിൽ ഏകദേശം 857 കിലോമീറ്റർ ആണ് ഇതിൻ്റെ നീളം ഇബ് ടെൽ എന്നിവയാണ് പോഷക നദികൾ അടുത്ത നദിയാണ് ഗോദാവരി പശ്ചിമഘട്ടത്തിൽ നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിലെ പശ്ചിമഘട്ടത്തിൽ നിന്നാണ് ഗോദാവരിയുടെ ഉത്ഭവം 1465 കിലോമീറ്റർ ആണ് ഇതിൻ്റെ ഏകദേശ നീളം ഇന്ദ്രാവതി ശബരി എന്നിവയാണ് ഗോദാവരിയുടെ പോഷക നദികൾ ബംഗാൾ ഉൾക്കടലിലാണ് ഗോദാവരി നദിയും പതിക്കുന്നത് ഒന്നുകൂടെ വായിക്കാം ഗോദാവരി നദി പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു ഏകദേശം 1465 കിലോമീറ്റർ ആണ് നീളം വരുന്നത് ഇന്ദ്രാവതി ശബരി എന്നിവയാണ് ഇതിൻ്റെ പോഷക നദികൾ അടുത്ത നദി കൃഷ്ണ പശ്ചിമഘട്ടം മഹാരാഷ്ട്രയിലെ മഹാബലേശ്വർ എന്നീ സ്ഥലത്തെ പശ്ചിമഘട്ടത്തിൽ നിന്നാണ് കൃഷ്ണ നദിയുടെ ഉത്ഭവം 1400 കിലോമീറ്റർ ആണ് ഏകദേശം ഇതിൻ്റെ നീളം ഭീമ തുംഗഭദ്ര എന്നിവയാണ് കൃഷ്ണ നദിയുടെ പോഷക നദികൾ പതിക്കുന്നത് ബംഗാൾ ഉൾക്കടലിൽ കൃഷ്ണ നദി പശ്ചിമഘട്ടത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് മഹാരാഷ്ട്രയിലെ മഹാബലേശ്വരിലുള്ള പശ്ചിമഘട്ടത്തിൽ കേട്ടോ 1400 കിലോമീറ്റർ ആണ് ഏകദേശം നീളം ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു ഭീമ തുംഗഭദ്ര എന്നിവയാണ് ഇതിൻ്റെ പോഷക നദികൾ കാവേരി നദി പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരി നിരകളിൽ നിന്നാണ് കാവേരി നദി ഉത്ഭവിക്കുന്നത് ഏകദേശം 800 കിലോമീറ്റർ മാത്രമാണ് ഇതിൻ്റെ നീളം കബനി അമരാവതി എന്നിവയാണ് ഇതിൻ്റെ പോഷക നദികൾ ബംഗാൾ ഉൾക്കടലിലാണ് കാവേരി നദിയും പതിക്കുന്നത് കാവേരി നദി പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരി നിരകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് 800 കിലോമീറ്റർ ആണ് കാവേരി നദിയുടെ ഏകദേശ നീളം കബനി അമരാവതി എന്നിവയാണ് കാവേരിയുടെ പോഷക നദികൾ
ബംഗാൾ ഉൾക്കടലിലാണ് കാവേരി നദിയും പതിക്കുന്നത്. അടുത്തതാണ് നർമ്മദ. മൈക്കല നിരകളിൽ നിന്നാണ് നർമ്മദ ഉത്ഭവിക്കുന്നത്. ഏകദേശം 1312 കിലോമീറ്ററാണ് നർമ്മദ നദിയുടെ നീളം. ഹിരൺ, ബെഞ്ചൻ എന്നിവയാണ് നർമ്മദ നദിയുടെ പോഷക നദികൾ. ഹിരൺ, ബെഞ്ചൻ അറബിക്കടലിലാണ് നർമ്മദ നദി പതിക്കുന്നത്. ഒന്നുകൂടെ, നർമ്മദ നദി മൈക്കല നിരകളിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്നു. ഏകദേശം 1312 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം വരുന്നത്. ഹിരൺ, ബെഞ്ചൻ എന്നിവയാണ് ഇതിൻ്റെ പോഷക നദികൾ. ലാസ്റ്റ് വൺ, താപ്തി. മുൻതായ് പീഠഭൂമിയിൽ നിന്നാണ് താപ്തി നദി ഉത്ഭവിക്കുന്നത്. മുൻതായ് പീഠഭൂമിയിൽ നിന്നും പതിക്കുന്നത് അറബിക്കടലിലും. 724 കിലോമീറ്ററാണ് താപ്തി നദിയുടെ ഏകദേശ നീളം. അനർ, ഗിർന എന്നിവയാണ് ഇതിൻ്റെ പോഷക നദികൾ. ഏതൊക്കെയാണ്? താപ്തി നദി ഉത്ഭവിക്കുന്നത് മുൻതായ് പീഠഭൂമിയിൽ നിന്നാണ്. ഏകദേശം 724 കിലോമീറ്ററാണ് നീളം വരുന്നത്. അനർ, ഗിർന എന്നിവയാണ് ഇതിൻ്റെ പോഷക നദികൾ. അറബിക്കടലിലാണ് താപ്തി നദി പതിക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.